അപ്പോൾ ഇന്ന് സ്പോർട്സ് ക്യൂ വ്യത്യസ്തമായ ഒരു യാത്രയിലേക്കാണ് പോകുന്നത്. എഫ് സി കൊച്ചിൻ്റെയും വിവ കേരളയുടെയും ഹോം ഗ്രൗണ്ടായിരുന്ന ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ തട്ടകമായ നമ്മുടെ സ്വന്തം കൊച്ചി ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിലേക്ക്. 2 വർഷത്തോളമാകുന്നു ഇവിടെ അവസാനമായിട്ട് പന്ത് തട്ടിയിട്ട്. നീണ്ട കാലത്തെ ഇടവേളയ്ക്ക് ശേഷം കാൽപന്ത് കളിയുടെ ആരാധകരുടെ നിശ്വാസങ്ങളും പ്രതീക്ഷകളും ആത്മനൊമ്പരവും പേറിയ ആ പുൽമൈതാനത്ത് വീണ്ടും കാറ്റു നിറച്ച പന്തുരുളുകയാണ്. സന്തോഷ് ട്രോഫിയിൽ ഇത്തവണ കേരളത്തിൻ്റെ പ്രാഥമിക മത്സരങ്ങൾ നടക്കുക ഇവിടെയാണ്. അപ്പോൾ നമുക്ക് നെഹ്റു സ്റ്റേഡിയത്തിലൂടെ ഒന്ന് കറങ്ങി വരാം. സ്റ്റേഡിയത്തിലെ ഗ്യാലറിയിലെ മേൽക്കൂര പഴകി ദ്രവിച്ചിരിക്കുകയാണെന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ പത്രവാർത്തയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ തെല്ല ആശങ്കയോടെയാണ് അകത്തേക്ക് കയറുന്നത്. മുകളിലേക്ക് നോക്കിയപ്പോൾ പക്ഷേ കാര്യമായ പ്രശ്നമൊന്നുമില്ല. സന്തോഷ് ട്രോഫി ടീമാണ് ഇപ്പോൾ ഇവിടെ പരിശീലനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ കേരള ടീം തന്നെയാണ്. അപ്പോൾ കോച്ച് ബിനോ ജോർജ്, സഹപരിശീലകൻ TG പുരുഷോത്തമൻ സാറ്. പുരുഷോത്തമൻ സാറ് നമ്മുടെ ബ്ലാസ്റ്റേഴ്സിൻ്റെ റിസർവ് ടീമിൻ്റെ കോച്ചാണിപ്പം. അദ്ദേഹം ഇപ്പം സന്തോഷ് ട്രോഫി ടീമിനൊപ്പം ഉണ്ട്. പലരും പറഞ്ഞായിരുന്നു സ്റ്റേഡിയം മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല എന്നൊക്കെ പറഞ്ഞ ഇടയ്ക്ക് സോഷ്യൽ മീഡിയയിൽ ഇടയ്ക്ക് ഫോട്ടോ ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ പുതിയ ഗ്രാസാണ് ഇപ്പം വെച്ചിരിക്കുന്നത്. അതിൻ്റെ പരിപാലനമൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പുറത്തെ പ്രധാന പിച്ചിൻ്റെ പുറത്ത് കുറച്ച് അത്ര സുഖകരമല്ലെങ്കിലും പ്രധാന പിച്ച് ഗംഭീരമാണ്. നല്ല പുതിയ പുല്ല്, നല്ല മെയിൻ്റെനൻസ് ചെയ്യുന്നുണ്ട് കറക്റ്റായിട്ടുള്ള രീതിയിൽ. അത് കാണുമ്പോൾ തന്നെ നമുക്കറിയാം. വിനോദ് സാറിനൊക്കെ സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു ഗംഭീര പിച്ചാണ്, ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞു. ആദ്യമായിട്ടാണ് ഇവരുടെ ഈ 2 വർഷത്തിനുള്ളിൽ ഇവിടെ ഇപ്പോൾ പന്ത് തട്ടുന്നത് തന്നെ. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് കളിക്കാരിലുമുണ്ട്. ഗ്യാലറിയിലെ കസേരകളിലൊക്കെ ഇത്ര നിറം മങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ 2 വർഷമായിട്ട് ഉപയോഗിക്കാതെ കിടക്കുന്നതിൻ്റെ ആണെന്ന് തോന്നുന്നു. വേറെ പ്രശ്നങ്ങളൊന്നും ഗ്യാലറിയിലില്ല. ഒന്നും മെയിൻറ്റെയിൻ ചെയ്യേണ്ട പ്രശ്നമേ ഉള്ളൂ. ഇത്തവണ പക്ഷേ ആരാധകർക്ക് ചെറിയ നിരാശ ഉണ്ടാവും. കാരണം സ്റ്റേഡിയത്തിലോട്ട് ഇത്തവണ ആരാധകരെ കയറ്റി വിടുന്നില്ല. അതായത് സന്തോഷ് ട്രോഫി മത്സരങ്ങൾ കാണാൻ എണ്ണം നിയന്ത്രിച്ചുകൊണ്ട് തന്നെ മീഡിയ അടക്കം 100-ൽ താഴെ അംഗങ്ങളെ അവർക്ക് പെർമിഷനുള്ളൂ കളിക്കാൻ. അപ്പം മീഡിയയ്ക്ക് മാത്രമേ പെർമിഷനുള്ളൂ. പരിശീലന സെക്ഷൻ ഇപ്പോൾ ഫ്രീ കിക്കുകൾ എടുത്താണ് പരിശീലിക്കുന്നത്. നമ്മുടെ 2 ഗോളിമാർ മിഥുനും അജ്മലുമാണ് നമ്മുടെ ഗോളിമാർ. അവർ കൃത്യമായിട്ട് പരിശീലനം നടത്തുന്നുണ്ട്. അപ്പോൾ നമ്മൾ ക്യാമ്പൊക്കെ കവർ ചെയ്തിട്ട് പരിശീലന സെക്ഷനൊക്കെ കവർ ചെയ്തിട്ട് വീണ്ടും മടങ്ങുകയാണ്. ഈ എൻട്രൻസിലൂടെ ഒരുപാട് തവണ ISL മത്സരങ്ങളും സന്തോഷ് ട്രോഫിയും I ലീഗും ഒക്കെ റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി കടന്നു വന്നിട്ടുള്ളതാണ്. ഭയങ്കര സന്തോഷം തോന്നുന്നു വീണ്ടും 2 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഇങ്ങോട്ട് തിരിച്ചെത്താനായി. അപ്പോൾ കൂടുതൽ വീഡിയോസുമായി വീണ്ടും കാണാം.